അതെ ഒരു സെക്കൻഡ് വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കാണാൻ പോകുന്നത് ദുബായിലെ ഒരു യാട്ടിലുള്ള കാഴ്ചകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ നടത്താൻ പോകുന്നത് ദുബായിൽ നിന്ന് ഒരു യാത്രയാണ്. യാത്ര ചെറിയൊരു ബോട്ട്, ലക്ഷൂറിയസ് ബോട്ടാണ്. ബോട്ടിലേക്കുള്ള യാത്രയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് മറീന ബേയിലാണ്, ദുബായിലെ തന്നെ ഏറ്റവും നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. പിന്നെ അപ്പം ഞാനുണ്ട്, ഷബീറുണ്ട്, ജസീൽ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് അവിടെ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. യാട്ടിൽ നമുക്ക് കുറച്ച് ഗസ്റ്റും കൂടി ഉണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ ബുർജുൽ അറബ്, അതുപോലെ ദുബായിലെ ഈ കടലിൽ നിന്ന് കാണുന്ന കുറച്ച് നല്ല നല്ല കാഴ്ചയുണ്ട്, അതാണ് കാണാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. കാരണം ഇൻസ്റ്റയിൽ നമ്മൾ കിഡിലൻ ഒരു ഗിവ് അവേ, കിഡിലൻ എന്ന് വെച്ചാൽ അറിയാലോ, ഞാൻ എന്തായാലും തരുമ്പോൾ അങ്ങനെ തരും. അപ്പം കിഡിലൻ ഒരു ഗിവ് അവേ ഞങ്ങൾ ഇൻസ്റ്റയിൽ തരുന്നുണ്ട്. വെടിക്കെട്ട് ഗിവ് അവേ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യും കേട്ടോ. അപ്പോൾ പോകുന്ന ബോട്ട് കണ്ടോ, അതാണ് കേട്ടോ യാട്ട്. അപ്പോൾ യാട്ടുകളുടെ ഒരു ഏരിയ ഇത്. ബിൽഡിങ്സ് ഉണ്ട്, എങ്ങനെയുണ്ട്, നല്ല മനോഹരമായ ബിൽഡിങ്സ് അല്ലേ. വാവ്, ഈ ഒരു ഏരിയ ഏറ്റവും പ്രത്യേകത ഇത് വെച്ചാൽ ഇതൊക്കെ അത്രക്കും ഒരു ലക്ഷൂറിയസ് എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞത് യാട്ട് സ്റ്റാൻഡ് കേട്ടോ, യാട്ടുകൾ നിർത്തിയിടുന്ന സ്റ്റാൻഡായിരുന്നു. ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഈ ഒരു ഏരിയ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്. ഇത് ഒരുപാട് വീഡിയോസിൽ മറ്റ് പല സ്ഥലങ്ങളിലെ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ യാട്ടുകൾ നമുക്ക് ഒരുപാട് ദൂരങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. പല ആൾക്കാരും രാജ്യങ്ങളോളം താണ്ടി കൊല്ലങ്ങളോളം യാത്ര ചെയ്യുന്നുണ്ട്, കുടുംബമായിട്ടും ഒറ്റക്കായിട്ടൊക്കെ. ദുബായ് എന്ന് പറയുമ്പോൾ ഫ്രെയിം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഇപ്പം കണ്ടു, ഈ ഒരു ഫ്രെയിമിൽ ഇപ്പോൾ ഈ ഒരു സ്ക്വയർ ഫ്രെയിമിൽ ഒതുങ്ങുന്നില്ല കേട്ടോ, ഇപ്പം താഴത്ത് പോയി. അങ്ങനെയാണ് ഫ്രെയിമിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കേട്ടോ. വൈഡ് ആംഗിളിലും കൂടി കൊള്ളുന്നില്ല. വൈഡ് ആംഗിൾ ഇട്ടിട്ട് വൈഡ് ആംഗിളിലും കൊള്ളുന്നില്ല. നമ്മുടെ എൻട്രൻസ് ആണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചോ, നമ്മൾ കയറുമ്പോൾ തന്നെ കാഴ്ച കേട്ടോ. നിങ്ങളുടെ വലത്ത് സൈഡ് കയറി, ഇവിടെ നോട്ട് സ്മോക്കിംഗ് ആണ്. നോട്ട് സ്മോക്കിംഗ് ഏരിയ എല്ലാവരും ചിലപ്പം സിഗരറ്റൊക്കെ വലിച്ച് ഉള്ളിലിടുന്നോണ്ടിരിക്കും. വലത്ത് സൈഡ് കാഴ്ച നോക്കി, അതുപോലെ ഇടത്ത് സൈഡ് കാഴ്ച നോക്കി, ഇവിടെ അല്ലേ. അപ്പോൾ അവിടെ കണക്കുന്ന അതാണ് ആ ഒരു കാണുന്ന ബോട്ട് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ജസില എന്തെങ്കിലും പറയടാ, അതേത് മിണ്ടാതെ എടുക്കട്ടെ. ഷബീർ എൻ്റെ മൊബൈലും പിടിച്ചിട്ട് ബേക്കിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് പറ, എനിക്കൊന്ന് പറയാണെന്ന് പറ. അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മൾ നല്ല എരിവുണ്ട്, നല്ല പൊടിയുണ്ട്, അല്ലല്ല. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് കൂടി നമുക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ബിൽഡിംഗ് ഉണ്ട്, ഇതിപ്പോൾ റിനോവേഷൻ ചെയ്തതാണ്. ഈ ബിൽഡിംഗ് ഒരു എയർപോർട്ടിനൊക്കെ ഡിസൈനിലെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ റിനോവേഷൻ ചെയ്യുന്നുണ്ട് ഇവർ. അതാണ് നമ്മൾ പോകാൻ പോകുന്ന ബോട്ട് കേട്ടോ. ബഷീർ ബ്രോ, ഹലോ മനസ്സിലാവും. ബഷീർ ബ്രോ നല്ലൊരു ബ്രോ ആണ്. ആ നീ ബാഗ് മുകളിൽ എടുത്തോ. مرحب مرحب. How are you? Good. Good. How are you? MashaAllah, good. Assalamu alaikum. Hello. Hi, how you doing? How are you? Good. I'm good. Hello. Hi, how are you? Good. നമസ്കാരം. എന്തൊക്കെയാ? സുഖം. അടിപൊളി. മാസ്ക് ഇട്ടിട്ട് ഭയങ്കര മഞ്ചാണല്ലോ. ഓക്കെ, അപ്പോൾ സംഭവം ഇതിലാണ് നമ്മൾ ഇന്ന് നൈറ്റ് എൻജോയ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഔട്ട്സൈഡ് ദുബായ് ആണ്, ദുബായിയുടെ പുറത്തെ കാഴ്ചകളാണ്. പക്ഷേ ഇതിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ എടുത്തിട്ട് നമ്മൾ അതിലേക്കൂടെ നേരത്തെ കണ്ട വഴിയിലേക്കൂടെ പുറത്തേക്ക് പോകും. അപ്പോൾ കടലിൻ്റെ പുറത്ത് നിന്ന് കാണുന്ന ദുബായിയുടെ കാഴ്ച കേട്ടോ. അടിപൊളി വീഡിയോ ആയിരിക്കും, സ്കിപ്പ് ചെയ്യരുത്. കാലാവസ്ഥ നല്ല തണുപ്പുണ്ട്, വെയിലൊന്നുമില്ല. പിന്നെ യാട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ മാസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ കഴിച്ചിട്ട്. ഇപ്പോഴാണ് എൻ്റെ ഫേസ് ശരിക്കും ആൾക്കാർ കാണുന്നത്. ഈ സാധനം മുഖത്തിട്ട് ശ്വാസം മുട്ടുന്നത്, ഒന്നും മുട്ടുന്നത്. പിന്നെ പല ആൾക്കാരും എൻ്റെ മാസ്കിനെ പറ്റി ചോദിക്കുന്നത്, എയർ ഇന്ത്യൻ്റെ മാസ്കിനെ പറ്റി കുറ്റം പറഞ്ഞിരുന്നു. പക്ഷേ ദുബായിൽ കിട്ടുന്ന നല്ല ക്വാളിറ്റി മാസ്ക് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല താട്ടുകൂട്ട് മാസ്ക് അല്ല, നായിനെ കൊല്ലുന്ന പൈസ തരും. ചെറിയ പൈസക്ക് നല്ല അടിപൊളി മാസ്ക് കിട്ടും. നമ്മുടെ നാട്ടിലാണെങ്കിൽ പാട്ട് കേൾക്കുന്ന മാസ്ക്, കാറ്റ് തരുന്ന മാസ്ക്, ഇവിടെ പൂച്ചേൻ്റെ ഡിസൈനിലെ മാസ്ക് എന്നുള്ളത് കച്ചവടമാണ്. പക്ഷേ ഇവിടെ കച്ചവടമല്ല. ഇവിടെ മാസ്ക് എന്നുള്ളത് ഈ ഒരു കൊറോണയെ കൊല്ലാൻ വേണ്ടിയില്ല, അല്ലെങ്കിൽ കൊറോണ വരാതിരിക്കാൻ വേണ്ടിയില്ല പ്രൊട്ടക്റ്റിങ് ചെയ്യുന്ന ഒരു സാധനമാണ് മാസ്ക്. നമ്മുടെ നാട്ടിലെന്താ മാസ്ക് എന്ന് പറഞ്ഞ ബിസിനസ്സാണ്, അതാണ് മാറ്റം. അപ്പോൾ ഇവിടെ കിട്ടുന്ന മാസ്കൊക്കെ നല്ല മാസ്ക്, അല്ലെങ്കിൽ ഇവിടെ ഗവൺമെൻറ് കമ്പനി ഇടയ്ക്ക് എടുത്ത് പൂട്ടിയിട്ട് കടലെറിയും. ഇതാണ് സത്യം. ഈ ഒരു ബോട്ട് കണ്ടോ, നമ്മൾ പഴയ എന്താ പറയുക, ഈ പത്തേമാരിന്നൊക്കെ പറഞ്ഞില്ലേ, പത്തേമാരിനൊക്കെ ഡിസൈൻ കേട്ടോ. നമ്മുടെ ദുബൈയിൽ സബ്കാ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് സാധനങ്ങൾ അവിടെ കാണും. പക്ഷേ ഇത് ഗ്രൂപ്പായിട്ടാണ്, ഒരുപാട് 10-9 ആൾക്കാരൊക്കെ ഇതിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റും.
നമ്മളിപ്പോൾ പോകുന്നത് ഓൾമോസ്റ്റ് 16 ആൾക്കാർക്ക് കപ്പാസിറ്റിയുള്ള യാട്ടാണ്. ഇത് യാട്ടുകളല്ല, ഇത് ബോട്ടുകളാണ്. ബോട്ട് എന്ന് വെച്ചാൽ യാട്ടും ബോട്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. അതിനകത്ത് നമുക്ക് ഇരിക്കാനും തിന്നാനുള്ള സെറ്റപ്പേ ഉണ്ടോ. യാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ബെഡ്റൂം മുതൽ നമ്മുടെ നാട്ടിൽ താലപ്പൊടിയിലുള്ള ഹൗസ് ബോട്ട്സ് ഉണ്ട്. ഈ ഹൗസ് ബോട്ട്സിൻ്റെ അതേ സെറ്റപ്പ് നമ്മളിപ്പം പോകുന്ന യാട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ടോ. താഴത്തെ ഡെക്കാണ്. താഴത്തെ ഡെക്ക് പിന്നെ ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. തുറന്നു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാണ് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ AC ഒക്കെ നല്ല എയർ കണ്ടീഷനഡാണ് ഇതിൻ്റെ ഉൾവശമൊക്കെ. കേട്ടോ, നല്ല അടിപൊളി സോഫ സെറ്റൊക്കെ ഇട്ടൊരു സെറ്റപ്പാണ് ഇവിടെ. വാവ്, ഇത് ഒരു നല്ല ലക്ഷറി സെറ്റപ്പാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഈ വശത്ത് തന്നെ നമുക്ക് TV ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. കേട്ടോ, TVയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 10-15 ആൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഡ്രൈവർ ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഡ്രൈവറുടെ ക്യാബിൻ. മലയാളിയാ? അതെ. ഏത് നാട്ടിൽ നേടുന്നത്? ഏത് ജില്ലയിലാ? ഓ അടിപൊളി, പത്തനംതിട്ടക്കാരനാണ് ഡ്രൈവർ കേട്ടോ. വേണം നമുക്ക് റിവ്യൂസ് വേണം ചോദിക്കാം. ഇത് സ്റ്റിയറിങ്, ഇത് ഏതാ ഫ്രണ്ടും ബാക്കും ഇതിൻ്റെ? മുമ്പോട്ട് ബാക്കോട്ടൊക്കെ ഇതെന്താ ചെയ്യേണ്ടത്? മുമ്പോട്ട് വയ്ക്കുമ്പോൾ മറ്റു സാധാരണ നാട്ടിലെ ഹൗസ് ബോട്ട് പോലെ തന്നെയല്ലേ? നമ്മുടെ ആലപ്പുഴ ഞാൻ ഈ ബോട്ട് എടുത്തിരുന്നു കേട്ടോ. ഇത് മുമ്പോട്ടാക്കുമ്പോൾ സ്പീഡ് പോകും, ബാക്കോട്ടാക്കുമ്പോൾ സ്പീഡ് കുറയും. ഇങ്ങനെ തന്നെയല്ലേ? അതെ. ഓക്കെ ഫൈൻ. ഈ സൈഡ് ഫ്രിഡ്ജ് ഉണ്ട്. ഫ്രിഡ്ജ് പിന്നെ കിച്ചൺ ഉണ്ട്, ഒരു മിനി കിച്ചൺ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ സാധനങ്ങൾ കുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഡ്രൈവറുടെ സീറ്റിൽ നിന്ന് ഇവിടെ താഴേലേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഇതിങ്ങനെ ഗുഹയിലേക്ക് വന്നിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി. ഞാൻ കാണിച്ചത് എന്തൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചിടാം. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ താഴെ എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളമുള്ള ഭാഗമാണ്. ഇവിടെയാണ് ഇതിൻ്റെ ശരിക്കും റൂംസ് ഒക്കെ വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു റൂം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ വലതുവശത്ത് കാണുന്നത്. വാവ്, ഒരു ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു ലൊക്കേഷൻ കേട്ടോ. നല്ല ഈ ബോട്ടിൻ്റെ ഫ്രണ്ട് സൈഡ് അവിടെയാണ്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്തോളം വെള്ളമായിരിക്കും. അതിൻ്റെ മുകൾ വശമാണ് ഡെക്ക് ഉള്ളത്. പിന്നെ ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ഉൾവശം. പിന്നെ ഇവിടെ നല്ലൊരു ടോയ്ലറ്റ് ഉണ്ട്, ടോയ്ലറ്റൊക്കെ ഉണ്ട്. അവിടെ ഒരു ബാത്റൂം ഉണ്ട്. കുളിക്കണമെങ്കിൽ നമുക്ക് കുളിക്കാം, പ്രശ്നമൊന്നുമില്ല. ഇവിടെ മിറർ ഉണ്ട്. ഞാനിത് ഇവിടെ ഉണ്ട്. വാഷ് ബേസ് ഉണ്ട്. ഇനി അതുപോലെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനാണ് അതിൻ്റെ സ്പേസ് ഇവിടെ ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കുറച്ച് നല്ല ഇതിൽ, കിടക്കാനൊക്കെ പറ്റും. ഇനി ഇതേപോലെ തന്നെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ വാതിലൊക്കെ ഉണ്ടോ, ലോക്കലൊന്നുമല്ല കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ്, നല്ല മാർബിൾ ടൈപ്പ് ഫിനിഷിംഗ് ഉണ്ട് ഇതൊക്കെ. പിന്നെ കയറുമ്പോൾ തന്നെ വലത്തെ സൈഡ് ഇവിടെ വേറൊരു ചെറിയൊരു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉറങ്ങാൻ പറ്റും ചെറിയൊരു ബെഡ്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് അവർക്ക് രണ്ട് സൈഡ് കിടക്കാം. ഇവിടെയും ഒരു ചെറിയൊരു കുഞ്ഞ് ടോയ്ലറ്റ് ഇവിടെയും വരുന്നുണ്ട്. ഇവിടെയും ചെറിയൊരു കുഞ്ഞ് ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പുറത്ത് കാണാം, പുറത്ത് വെളിച്ചത്തിൻ്റെ കാണാം, വെള്ളമാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ വശമായിട്ട് ഇവിടെ ഒരു കുളി റൂമുണ്ട്, കുളിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ഇറങ്ങി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റെപ്പ് വഴിയാണ് വന്നത്. ഇതിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ബെഡ്റൂമാണ്, കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കണം മാസ്റ്റർ ബെഡ്റൂം. ഇത് ഇല്ലതിനേക്കാൾ ഏറ്റവും വലുത് കേട്ടോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. എങ്ങനെയുണ്ട്? സ്പീക്കേഴ്സും കാര്യങ്ങളും, അതുപോലെ TV ഉണ്ട് അവിടെ, TVയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ടോയ്ലറ്റ്. ഇതിനും ബാത്റൂമും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എക്സ്ട്രാ ആയിട്ട് ഇവിടെ കുറച്ചൊരു സോഫ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അവിടെ ആയിട്ട് ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. എല്ലാം ഡോറും കാര്യങ്ങളൊക്കെ ഒറ്റ തീമാണ്, ഒരു കളർ പാറ്റേൺ ആണ് കേട്ടോ ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷറി തന്നെ, അടിപൊളി. പിന്നെ താഴെ മുകളിൽ വിളിക്കണമെങ്കിൽ അവിടെ നമുക്കൊരു ഒരു ഫോണുണ്ട്. പിന്നെ മെയിൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് യാതൊരു തരം നോയ്സ് പ്രോബ്ലങ്ങളില്ല. എഞ്ചിൻ പുറകിൽ ഓടുന്നുണ്ടെങ്കിലും ഒരു നോയ്സ് പ്രോബ്ലങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. AC കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചസൊക്കെ ഇവിടെ ഉണ്ട്. കംപ്ലീറ്റ് എയർ കണ്ടീഷൻഡ് റൂംസാണ്. നിങ്ങൾ ഇത് ശരിക്കും നമ്മുടെ പാം ജുമേറിൻ്റെ ഇടതുവശത്തുള്ള പിന്നെ ഹോട്ടൽസാണ്, അല്ല 5 സ്റ്റാർ ഹോട്ടൽസാണ്. നമ്മൾ പോകുന്നത് ഔട്ടർ ലൈനിൽ കൂടെ നമ്മൾ ഈ ബോട്ടിൽ പോകുന്നത്. അപ്പോൾ വലതുവശത്ത് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. പാം ജുമേർ എന്ന് വെച്ചാൽ ഈന്തപ്പനയുടെ ആകൃതിയിൽ 8-16 ലെയേഴ്സ് വരുന്ന ഒരു ഐലൻഡാണ് പാം ജുമേർ. നമ്മൾ ആ ഒരു സ്കൈ ഡൈവിൻ്റെ വീഡിയോ ഒന്ന് മുകളിൽ നിന്ന് കണ്ടിട്ടില്ലേ, അതിന് മുകളിൽ നിന്ന് നമ്മൾ ചാടിയത്. അപ്പോൾ അതിൻ്റെ ഇടത്തേ വശത്ത് കാണുന്ന ഏരിയയിലുള്ള ഹോട്ടൽസാണ് ഇത് കേട്ടോ. ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ അങ്ങേ സൈഡ് വരെ പോകും. നമ്മൾ ശരിക്കും ലാസ്റ്റ് നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്തത് സാൻസിബാർ ഐലൻഡിൽ വെച്ചിട്ടാണ്. സാൻസിബാർ ഐലൻഡ് ടാൻസാനിയയിലെ
ദാറുസലാമെന്ന് സാൻജിബാറിലൊക്കെ പോകുന്നത്. പക്ഷെ അത് ഒരു ഫെറിയായിരുന്നേ. പക്ഷേ യാട്ടിൽ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വലിയ സ്പീഡൊന്നുമില്ല, ചെറിയൊരു നോട്ടിക്കൽ മൈൽ സ്പീഡിലാണ് ഇവർ പോകുന്നത്, വലിയ ഹൈ സ്പീഡൊന്നുമില്ല. കാരണം ഇത് ഫുൾ സ്പീഡ് ഇപ്പോൾ ഒരു വേഗം തിരിച്ചു വരുന്നില്ല. നമ്മൾ മാക്സിമം മെല്ലെ പോവുക, കാഴ്ചകളിടുക, ഫുഡ് അടിക്കുക, ഡ്രിങ്ക്സ് കഴിക്കുക, അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ കണ്ട കല്യാണം പോലത്തെ പരിപാടികളിൽ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഫൈനലി നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ടൈറ്റാനിക്കിലെ ജാക്കിനെ പോലെ. മാനസമൈനി വരൂ. അപ്പോൾ നിങ്ങൾ കണ്ടോ വലത്തെ സൈഡ് ഇതാ കാണുന്നുണ്ടോ, അറ്റ്ലാന്റിസ് ആണ് നമ്മുടെ വലതുവശം കാണുന്നത്. അറ്റ്ലാന്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ പാം ജുമേരയുടെ സ്വന്തം അറ്റ്ലാന്റിസ് ആട്ടോ. പാം ജുമേരേൻ്റെ ഇങ്ങനെ നെറ്റ് ഭാഗത്തായിട്ട് കിടക്കുന്നതാണ് അറ്റ്ലാന്റിസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിരുന്നു. ഞാനെന്നാൽ ഷിജു ബ്രോൻ്റെ കൂടെ വന്നപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്താൽ. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വ്യൂ കിട്ടണമെങ്കിൽ നമ്മുടെ യാട്ടിൽ തന്നെ വരണം. കടലിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ വേറെ തന്നെ വ്യൂ ഉണ്ട്, അത് യാട്ടിൽ വന്നിട്ട് തന്നെ കാണണം. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് UAE ഗവൺമെൻറ് കടലിൻ്റെ ഉള്ളിൽ മണ്ണും കല്ലും ഇട്ടിട്ട് അവർ നികത്തിയിട്ടുണ്ടാക്കിയ ഐലൻഡ്. ഇതൊക്കെ പണ്ട് കടലായിരുന്നു. ഇവിടെയൊക്കെ ഇവർ കല്ലിട്ട് വർഷങ്ങളുടെ പ്രയത്നം മൂലം ഇവർ പിന്നെ മണ്ണിട്ട് നികത്തിയിട്ട് ഉണ്ടാക്കിയ മാൻമെയ്ഡ് ഐലൻഡ് ഇത്. പിന്നെ ഇവിടെ സ്പീക്കർ ഉണ്ട്, നമുക്ക് വേണം പാട്ടെല്ലാം കേൾക്കാം. പിന്നെ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഞാൻ പാട്ട് വെക്കാത്തത്. ഇവരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് എന്ന് വെച്ചാൽ നമ്മളിപ്പം വിദേശികളാണ് എന്നെങ്കിൽ കൂടി അവർ നമ്മളോട് നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സ്വന്തം നാട്ടുകാരോട് ആണെങ്കിൽ സ്നേഹം നമ്മളോട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്താ പറയുക, ഇടത്തും വലത്തും രണ്ട് ഫ്രം USA person sitting left and right on me, my bodyguards. Yes, exactly. 2 bodyguards from USA. Yeah, California. Californian bodyguards I have. San Francisco, now. California. Yeah. 2 of them. He's going to be coming to San Francisco. Yeah. And we're going to be shooting some nice video over there. Yeah. Exactly. Okay. നല്ല ക്ലൈമറ്റ് ബേക്കിൽ കണ്ടോ, നല്ല സൺസെറ്റിങ്ങിന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ലൈഫിൽ നമ്മളെല്ലാം എൻജോയ് ചെയ്യണം കേട്ടോ, നമ്മളെല്ലാം എൻജോയ് ചെയ്യണം. നമ്മൾ വെറുതെ എങ്കിലും പൈസ ഇങ്ങനെ ഉണ്ടാക്കി പിടിച്ചിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പൊട്ടിച്ച് ഇളക്കി നമ്മൾ എൻജോയ് ചെയ്യണം. കാരണം മരിച്ചിട്ട് മണ്ണിനടി പോകുമ്പം നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പം എല്ലാ മൊമെൻറ്റ്സും നമ്മൾ മാക്സിമം ഹാപ്പി ആക്കുക. പിന്നെ അതുപോലെ തന്നെ നാട്ടുകാരുടെ നല്ല സർട്ടിഫിക്കറ്റിന് വേണ്ടി ആരും ജീവിക്കരുത്. നമ്മൾ മരിച്ച് മണ്ണിനടി പോയി കഴിഞ്ഞാൽ നാട്ടുകാരുടെ നല്ല സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു ഒലക്കുകയും ചെയ്യാനില്ല. Am I right? You're 100% right. Okay, 100% right. It's the most enjoyment things right now. Sing. Ala guldana dana nigar jan kar kada namya khana ala guldana dana nigar jan kar kada namya khana ala guldana dana. That's for you, my friend. Oh, thank you so much. That was lovely. See, he's getting applause from the behind this cameraman. Oh, I see. Lovely. Lovely. You guys are still you guys are loving your country and your culture, and that's a great thing. And I love Kerala side, man. I love Kerala. You have to come one day. Especially the food that you guys have. Very good people. Which food you like from Kerala mostly? The fish. The fish, the one you guys wrap in the green leaf. Yeah, it's we called karimeen fry. Yeah, that's the best one. എല്ലാവരും ഇങ്ങനെ വിദേശികളെ പറ്റിക്കുന്നുണ്ടോ? Best, number 1. ഗൈസ്, എൻ്റെ പുറകിലുള്ളത് ബുർജുൽ അറബാണ്. സംഭവം ബുർജുൽ അറബിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു ഡിന്നറൊക്കെ സെറ്റായിരുന്നു. പക്ഷേ COVID-19 ഭാഗമായിട്ട് ബുർജുൽ അറബ് ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞവണ എനിക്ക് പറ്റിയില്ല. ഞാൻ മുമ്പൊക്കെ ഇവിടെ ജോലി ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ട് വരെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് എപ്പോഴെങ്കിലും അതിനകത്ത് കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളത് പ്ലാൻ ചെയ്തു. പക്ഷേങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി COVID-19 കാരണം കിട്ടിയിട്ടില്ല. ഇൻഷാല്ലാ ഫ്യൂച്ചറിൽ എന്തായാലും ഒന്നും കൂടി ഞാൻ വരും ബുർജുൽ അറബിന് വേണ്ടി. കാരണം നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മൾ നേടാതെ വിടാൻ പാടില്ല. എല്ലാം അട്ടപിടിക്കുന്ന മുറുക്കി പിടിച്ചേക്കോ, നേടിയതിന് ശേഷം മാത്രം വിടുക. എന്നാലും ഒരു എന്താ പറയുക, ഒരു ലക്ഷറി യാട്ടിൽ ഇത്രയും നല്ല ഒരുപാട് ഗസ്റ്റുകളുടെ കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കാണുമെന്ന് പറയുമ്പോൾ അതൊരു മനോഹരമായ കാഴ്ച കേട്ടോ. അവരെങ്ങനെ ബാക്ക് സൈഡ് നോക്കിയാൽ നല്ല ഒരു ഓറഞ്ച് കളറിൽ മുങ്ങിക്കുളിച്ചൊക്കെ ദുബായ് കണ്ടോ. മേലെ നിങ്ങൾക്ക് ഒരു ചന്ദ്രകാലം കാണാൻ പറ്റും, കുറച്ച് മേലെ ഭാഗമായിട്ട്. ജസ്മോനത് അവിടെ നിന്നിട്ട് അട്ടം നോക്കുന്നുണ്ട്. ഷെബീർ ക്യാമറയുടെ പുറകിൽ ശശിയായിട്ടിരിക്കുന്നുണ്ട്. ടോട്ടലി ലൈഫ് അടിപൊളി, എൻജോയ്.
ഉള്ളിൽ കയറിയിട്ട് എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട് ഫസ്റ്റ് കാണിച്ചിട്ട്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇദ്ദേഹം നമ്മുടെ എല്ലാവരും ഇവിടെ ഉണ്ട്. മൂപ്പര് നമ്മുടെ magician. He's gonna do some magic for us, right? Inshallah, I will do. Okay, now Yeah, little wait because I really little to my energy. you need some energy. I think you need some preparation. Somebody gives him the Red Bull. Although I don't know too much. ഓക്കെ, നമുക്കതിൽ വെയിറ്റ് ചെയ്യണം. ഇദ്ദേഹം നല്ല അടിപൊളി നൈസ് മാജിക് നമുക്ക് കാണിച്ചു തരും. സോ ഗൈസ്, വെൽക്കം ടു അവർ magician to the show. Give him a clap. Guys, clap. Okay. Like this makes video better, I think. No, like this. Yeah, like this. أول شيء برايكم يمكن ما فيها شيء صح؟ Nothing in my hand. No problem, huh? Check in my hand. Have something? No, nothing. Nothing, huh? Nothing. Yeah, there is. See. Glass. Okay, this is my glass, no problem. Any glass, it is okay. See. Nothing, huh? شوف ها اول شيء ها. Give me your glass. അടിപൊളി മാജിക്കാണ്. See, nothing, huh? അടിപൊളിയാണല്ലോ. Check. It is normal board. നോർമൽ ബോളാട്ട് ഇത്. Normal ball. Normal board, okay? We will put ball here. Open your hand. See? I put here. Okay? Other one. And your hand. Close your hand. Now one here, now one here, okay? Close your hand. Close. Okay, close more. Pick up. Okay. Down. Open. രണ്ടെണ്ണം കൈവിൽ വന്നിട്ടുണ്ട്. നമ്മൾ പറ്റിച്ചിട്ടുണ്ട്. ഷബീർ ഈസ് ബെസ്റ്റ് ഫോർ ചീട്ടുകളി. ഷബീറ, ഓ ചീട്ടുകളി നാട്ടിലത്തെ ചട്ടികളി പോ. He's good Number player. one, check this car. No, this is for magic car. This any car. Normal car. Check. മുമ്പോട്ട് ഷബീറ മുമ്പോട്ട് അവനെ എടുത്ത് കാണിച്ചു. ഓക്കെ, ഫേസ് നോക്കിയാണ് മൂപ്പർ മുഖം നോക്കിയാ. മൂപ്പർ എന്തെല്ലാം വരെ കാണുന്നുണ്ട്. ഓക്കെ, ചെക്ക്. What next? What you want to do? You only see nobody. After no Choose one card, he said. You see. Okay. Only you see. And put in my hand. You can show in camera. No issues. يشوف ويحط بإيدي. No, he can show it in camera. You see only. Okay, camera. Okay. Okay, fine. ഒരു കാർഡ് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഏതെങ്കിലും കാർഡ് വെച്ചാ You on camera because I was no camera. Okay, yeah. Okay, yeah, we got it. No, one only put in my hand. You see? Yes. You see? Sure. Wait, That's you did it. See, he make this J. J? Okay, J. Diamond, red one. You know J? Yeah, of course, the same one, guys. Correct മൂപ്പര് കണ്ടുപിടിച്ചോ. Okay. സംഭവം ഏതായാലും പിന്നെ മൂപ്പര് കാണിച്ച ട്രിക്കുകൾ വളരെ സിമ്പിളാണ്. അതിൻ്റെ എന്തൊക്കെയാണ് കലാപരിപാടി നമുക്ക് അറിഞ്ഞിന് നമ്മൾ പുറത്ത് കാണിച്ചില്ല. കാരണം മൂപ്പര് വളരെ കഷ്ടപ്പെട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് മൂപ്പര് കാര്യങ്ങൾ ചെയ്തോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെപ്പോഴും അക്സെപ്റ്റ് ചെയ്യണം. നമ്മളൊരിക്കലും നമ്മളറിയാതെ നീ നമ്മളെ പറ്റിക്കാൻ നോക്കിയില്ലെന്ന് പറഞ്ഞ് തകർക്കാൻ വേണ്ടി നോക്കരുത്. പിന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഈ സൈഡ് നോക്കാം. ആർ യു ഹാപ്പി? Yes. ഹാപ്പി. Okay. നമുക്ക് ഈ സൈഡ് നോക്കാം. Yes. Again. Last one. Yeah. Without camera because this is very big. Without camera. Yeah, not good. Okay. So guys, ലാസ്റ്റ് കാണിക്കുന്നുണ്ട് വിത്തൗട്ട് ക്യാമറ എന്ന് പറയുന്നത്. നമ്മൾ അതും കൂടി കാണട്ടെ.
നമ്മൾ തിരിച്ചു പോകാട്ടോ. ഇതാണ് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ദുബായ് നമ്മൾ വരുമ്പോൾ കണ്ട ദുബായ് അല്ല, തിരിച്ചു പോകുമ്പോൾ അതിനേക്കാളും മനോഹരമായ ദുബായാണ്. എല്ലാ സൈഡും നോക്കിക്കോ, ദുബായിൻ്റെ ബിൽഡിങ്സൊക്കെ ഉണ്ട്. ഇങ്ങനെയുണ്ട് 4 സൈഡ് ലൈറ്റിനിങ്, പച്ചയും നീലയും മഞ്ഞയും വെള്ളിയൊക്കെ ലൈറ്റായി. ഷബീറും ജസീറും എന്താ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. മാജിക്കും കണ്ട് അടിപൊളിയായി. ഇത് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു ഷബീറെ? എൻ്റെ ഒപ്പം വന്നിട്ട് എന്ത് തോന്നുന്നു ലൈഫ്? ഞാൻ പറഞ്ഞോലെ പറയടാ. അടിപൊളിയായിരുന്നു. ഹാപ്പി അല്ല, അത് മതി. അപ്പോൾ നമ്മൾ തിരിച്ചു പോയി. കേട്ടോ, കരയിലേക്ക് എത്തി. പക്ഷേ നമ്മൾ പോകുമ്പോൾ കണ്ട കാഴ്ചകളെ വരുമ്പോൾ നിങ്ങൾ കണ്ടോ, മുഴുവനും ലൈറ്റിൽ കുളിച്ച് സെറ്റപ്പ് ആയിട്ട് നിൽക്കുന്ന ദുബായി നമ്മൾ കാണുന്നത്. എവിടെയും ലൈറ്റ് മാത്രം. എങ്ങനെയുണ്ട്? ഇതൊരു അസാധാരണ കാഴ്ച. 4K തന്നെ ഇരുന്ന് കാണണം, എന്നാലും ഇതിൻ്റെ ക്ലാരിറ്റി ഉണ്ട്. ഈ ബോട്ടിൽ ഇവിടെ താഴെ നോക്കിയോ, അവരവിടെ അടുപ്പിക്കുന്നുണ്ട്. അവർ അടുപ്പിക്കുന്നുണ്ട് അവിടെ. നമുക്ക് അതിലേക്കൂടെ കൂടായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. പുറത്തിറങ്ങി എല്ലാവരോടും താങ്ക് യു പറഞ്ഞിട്ട് നമുക്ക് ഇതിലൂടെ വൈൻഡപ്പ് കേട്ടോ. I love Kerala and soon I will meet you in Kerala. Thank you. Always everybody welcome to Kerala. So അങ്ങനെ എല്ലാവരും പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇവരോടൊക്കെ ചോദിക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം ഉടനെ കേരളത്തിലേക്ക് വരും. യു ക്യാൻ സേ ഞാൻ കേരളത്തിൽ വരും. ഞാൻ കേരള വരും. Yeah. Inshallah. Okay. So anyway. Very nice. Magic man. Thank you. Magic man. Okay. Thank you. Thank you so much, bro. Appreciate it. Thank you. Magic man, can you take him to Kerala? Thank you മുതലാളി. sir. മുതലാളിക്ക് നന്ദി. കൊച്ചു മുതലാളിക്ക് നന്ദി. Thank you. ഈ മുതലാളിക്ക് നന്ദി. Thank you. Somebody is missing? Yes, he's missing. Yeah. The dancer.
താങ്ക് യു സോ മച്ച് അപ്രീഷിയേറ്റ് ഓക്കെ പിന്നെ എന്താ പറയുക നമുക്ക് ഏതായാലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു മൊമെൻ്റാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി എന്നതിൻ്റെ പ്രതീക്ഷ. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ യാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ എപ്പിസോഡുള്ളൂ, വേറെ ഒന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ വേറെ എന്താ പറയുക, ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒരു കിഡിലൻ ഗിവ് അവേ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഒരു ദിവസം ഞങ്ങൾ ആ ബോംബങ്ങ് പൊട്ടിക്കും കേട്ടോ. എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം, മറന്നുപോകാതെ ഫോളോ ചെയ്യണം. ഓക്കെ, പിന്നെ ഒരുപാട് നല്ല നല്ല ട്രാവൽ വീഡിയോസുമായിട്ട്, ഒന്നുകൂടി പറയുന്നു, വേറെയല്ല, ഒരുപാട് നല്ല നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.